എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സാധാരണ ഒരു ട്രാവൽ വ്ളോഗോ ഫുഡ് വ്ളോഗോ എന്നൊന്നല്ല, ഇന്നൊരു കൊമേഴ്ഷ്യൽ വ്ളോഗാണ്. അതായത് നമ്മൾ ഒരു എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു വാട്ടർ പ്യൂരിഫയർ ഒക്കെ ഫിക്സ് ചെയ്തെടുക്കുന്ന ഒരു ഷോപ്പിലേക്കാണ് ഞാനിന്ന് പോകുന്നത്. അതിനെക്കുറിച്ച് പറയാനും അതിനെക്കുറിച്ച് പരിചയപ്പെടുത്താനുമാണ് ഇന്നത്തെ വീഡിയോ. കാരണം നമുക്കറിയാം, നമ്മൾ ഈ പ്രവാസികൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നല്ല ഹൈജീൻ ആയിട്ടുള്ള ഡ്രിങ്കിങ് വാട്ടറാണ്. ഇവിടെ സാധാരണ രണ്ട് തരത്തിലുള്ള ഡ്രിങ്കിങ് വാട്ടറുണ്ട്. ഒന്ന് മിനറൽസ് ആഡ് ചെയ്ത മിനറൽ വാട്ടറും നോർമലായിട്ട് പ്യൂരിഫൈ ചെയ്ത സ്വീറ്റ് വാട്ടറും. അപ്പോൾ മിനറൽ വാട്ടർ എന്ന് പറയുന്നത് കുറച്ച് എക്സ്പെൻസീവാണ്. അത് സാധാരണ ആളുകൾക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. സാധാരണക്കാർക്ക് ഏറ്റവും നല്ലത് സ്വീറ്റ് വാട്ടറാണ്. നോർമലായിട്ട് പ്യൂരിഫൈ ചെയ്ത സ്വീറ്റ് വാട്ടർ ടാങ്കറുകളിലൊക്കെ ഫിക്സ് ചെയ്തിട്ട് കൊണ്ടുപോയിട്ടിട്ട് ടാങ്കറുകളിലൊക്കെ വെച്ചിട്ട് ആളുകൾ ഇവിടെ നമ്മുടെ വീട്ടിലൊക്കെ സപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അത്രയ്ക്കൊരു ഹൈജീൻ അല്ല. കാരണം ഇത് അവിടെ എടുക്കുന്നത് പ്യൂരിഫയർ നന്നും നല്ലതാണെങ്കിലും കൊണ്ടുവരുന്ന ടാങ്കറുകളും പിന്നെ കൊണ്ടുവരുന്ന നമ്മൾ യൂസ് ചെയ്യുന്ന ബോട്ടിൽസും ഒന്നും അത്രയ്ക്കും എപ്പോഴും മാറ്റിയാലും അത്ര ഹൈജീൻ അല്ല. അപ്പോൾ നമുക്ക് അടുത്തൊരു ചോദ്യം എന്താ വെച്ചാൽ, നമുക്ക് എന്തുകൊണ്ടൊരു വാട്ടർ പ്യൂരിഫയർ നമ്മുടെ ഫ്ലാറ്റിൽ തന്നെ ഫിക്സ് ചെയ്തുകൂടാ? ഇത് ഈ വീഡിയോ ശരിക്കും ഒരു പ്രവാസികളോടാണ്, നമ്മുടെ ഒരു ബഹിറിലുള്ള ആളുകളോടാണ്. കാരണം പല GCCകളിലും ഇത് ആളുകൾ ഇതിനോട് യൂസ്ഡാണ്. പക്ഷേ ഞാൻ കേട്ടിടത്തോളം ആളുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ ഇതിനോട് യൂസ്ഡ് അല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ ആളുകൾക്കൊക്കെ ഒരു സംശയമാണ്, ഇത് എക്സ്പെൻസീവ് ആണോ, അല്ലെങ്കിൽ ഇതെങ്ങനെ ഫിക്സ് ചെയ്യും, ഇത് ഞാൻ ഫ്ലാറ്റ് മാറുമ്പോൾ ഇതെങ്ങനെ മാറ്റിക്കൊണ്ടുവരും എന്നുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു സംശയങ്ങൾക്കുള്ള ഒരു മറുപടിയായിട്ട് ഞാൻ ഇന്ന് പോകുന്നത് നമ്മുടെ സുഹൃത്ത്, ഞാൻ പറഞ്ഞില്ല, ഒരു സുഹൃത്തിൻ്റെ ഒരു പ്യൂരിഫയറൊക്കെ ഫിറ്റ് ചെയ്യുന്ന ഒരു ഷോപ്പിലേക്കാണ്. അത് നമ്മുടെ വളരെ ചിലവ് കുറച്ച് ഈ സാധനം വീട്ടിലെങ്ങനെ ഫിക്സ് ചെയ്യാമെന്നും ഇതിൻ്റെ പ്യൂരിറ്റി എത്രത്തോളം ഉണ്ടെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ പോയി നോക്കാം. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ഹമ്മട്ടോണുള്ള ബ്ലൂ സ്കൈലൈൻ ഇലക്ട്രോണിക്സ് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടായ സെൽവിനാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ നമുക്കിപ്പോൾ ഇന്നറിയാനുള്ളത് വാട്ടർ ഫിൽറ്ററിനെ കുറിച്ചാണ്. എങ്ങനെയാണ് വാട്ടർ ഫിൽറ്റർ ഫിക്സ് ചെയ്യുന്നതെന്നും ഇതിൻ്റെ പ്യൂരിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് സെൽവിനോട് ചോദിച്ചറിയാം. അതിനു മുമ്പ് തന്നെ നിങ്ങൾ എന്തൊക്കെ വർക്കാണ് ചെയ്തത് ഇവിടെ? ചെയ്യുന്നത് വാട്ടർ ഫിൽറ്ററിന്റെ വർക്കുണ്ട്, പിന്നെ എയർടെലിന്റെ ഡിഷിന്റെ വർക്കുണ്ട്, പിന്നെ RF 9 SAT ഹോട്ട്ബേഡ് അതൊക്കെ വെച്ച് കൊടുക്കുന്ന RPകളുടെ ഡിഷിന്റെ വർക്കുണ്ട്, പിന്നെ നമ്മള് ക്യാമറയുടെ CCTVയുടെ വർക്കുണ്ട്. CCTVയുടെ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവരോട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇന്നറിയേണ്ടത് ഈ വാട്ടർ ഫിൽറ്ററാണ്. കാരണം വാട്ടർ ഫിൽറ്ററാണ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞത്, നമുക്ക് ഈ ഒരു ഹൈജീനിക്കിൻ്റെ പ്രശ്നം കൊണ്ട് നമ്മുടെ ഈ പ്രവാസികൾ, പ്രത്യേകിച്ചും അറബ്സൊക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ അറബ്സൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ മലയാളികൾക്കിടയിലേക്ക് ഈ സംഭവം വല്ലാതെ വന്നിട്ടില്ല എന്നുള്ളതാണ് കാര്യം. ഒരുപാട് മലയാളി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനടക്കം ഈ സാധനം ഉപയോഗിച്ചിട്ടില്ല, പക്ഷെ ഞാൻ ഉപയോഗിക്കാൻ വേണ്ടി പോവാണ്, ഞാനൊന്ന് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം സെൽവിനെ കണ്ടതും. സെൽവിൻ്റെ കാര്യങ്ങൾ ഓർപ്പം നമുക്കൊരു ചെറിയ വീഡിയോ ഷൂട്ട് ചെയ്യാം, ഇതിനെ കുറിച്ചിട്ട് നമ്മളെ മലയാളികളുടെ ഒന്ന് അറിഞ്ഞോട്ടെ എന്നതിനെ കുറിച്ചിട്ട്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു സ്ഥാനത്തെത്തിയത്. എന്തായാലും ഈ ഇരിക്കുന്ന സാധനമാണ് നമ്മുടെ വാട്ടർ ഫിൽറ്റർ. ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും ചീപ്പായിട്ട് നല്ലൊരു 95% പ്യൂരിറ്റി ഇവർ അവകാശപ്പെടുന്നുണ്ട് അല്ലേ. ഈ ഒരു 6 സ്റ്റേജുകളുള്ള വാട്ടർ ഫിൽറ്റർ, ഇതിനെ കുറിച്ചിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് സെൽവിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു സംഭവമാണ് നമ്മുടെ ഈ വാട്ടർ ഫിൽറ്റർ. ഇത് ആക്ച്വലി നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ചുമരിൽ ഫിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇത് ആക്ച്വലി വരുന്നത് നമ്മുടെ പൈപ്പിൻ്റെ നമ്മുടെ സിങ്കിൻ്റെ അടി ഭാഗത്തായിരിക്കും സാധാരണയായിട്ട് വരുന്നത്. പിന്നെ ഇഷ്ടമുള്ള സ്ഥലത്ത് തന്നെ ഇത് ഫിക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു എങ്ങനെയാണ് ഈ കാര്യങ്ങളുടെ പ്യൂരിറ്റി ആവുന്നത്, വെള്ളം പ്യൂരിഫയറിന് എത്ര ഫിൽറ്റർ വഴി ഏതിൽ കൂടെയൊക്കെ കടന്നു പോകും എന്നുള്ള കാര്യം എനിക്ക് ടെക്നിക്കായിട്ട് അറിയില്ല. അത് നമുക്ക് സെൽവിനോട് ചോദിച്ചറിയാം. സെൽവിന് ഇത് ഞാൻ ചോദിക്കണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എങ്ങനെയാണ് നോർമൽ ഒരു പൈപ്പിൽ നിന്ന് വരുന്ന വാട്ടർ ഏതൊക്കെ ഫിൽറ്റർ വഴി ഇറങ്ങിപ്പോവുക? ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും, ഇതെങ്ങനെയാണ് നടക്കുന്നത്, ഇത് പ്യൂര് ഏതൊക്കെ എന്തൊക്കെയാണ് നിങ്ങളിതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യുന്ന ഫിൽറ്റേഴ്സ്, അങ്ങനെയുള്ള കാര്യം ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പോൾ അതൊന്ന് എനിക്ക് പറഞ്ഞു തരണം. എങ്ങനെയാണ് ഫസ്റ്റ് സ്റ്റേജ് മുതൽ, അതായത് വെള്ളം എങ്ങനെയാണ് ഇതിലേക്ക് എൻ്റർ ചെയ്യുന്നത്, അത് ഏതൊക്കെ വഴിയാണ് പോകുന്നത് എന്നുള്ള കാര്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. അപ്പോൾ നമ്മളൊരു എവിടെ നിന്നാണ് കണക്ട് ചെയ്യുക നമ്മൾ സത്യം പറഞ്ഞാൽ?
നമ്മുടെ കിച്ചണിൽ സിങ്കിന് അടിയിലായിരിക്കും ഇത് വയ്ക്കുക. ഓക്കെ, സിങ്കിന് അടിയിൽ നമ്മുടെ മെയിൻ സിങ്കിന്റെ ടാപ്പിലേക്ക് കൊടുക്കുന്നതിൽ നിന്ന് നമ്മൾ ഫീഡിംഗ് വാൽവ് വെച്ചിട്ട് ഫീഡിംഗ് വാൽവ് നമ്മുടെ ഇതിലേക്ക് മെയിൻ ഇൻലെറ്റ് കൊടുക്കും. ആ മെയിൻ ഇൻലെറ്റ് വഴി ഇത് ഈ ഒരു ടാങ്ക് ആദ്യം ഫിറ്റ് ചെയ്യും. ഈ ടാങ്കിൽ ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു സ്പോഞ്ച് ഫിൽട്ടറിംഗ് ആണ്. നോർമൽ സ്പോഞ്ച് ഫിൽട്ടർ. അതെന്തിനാ യൂസ് ചെയ്യുന്നത്? സ്പോഞ്ച് ഫിൽട്ടർ യൂസ് ചെയ്യുന്നത് നമ്മുടെ വെള്ളത്തിലുണ്ടാകുന്ന ഡയറക്റ്റ് സ്ലിറ്റ് സെഡിമെന്റ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻ ഫസ്റ്റ് ഒരു സ്പോഞ്ച് ഫിൽട്ടർ യൂസ് ചെയ്യുക. ആ സ്പോഞ്ച് ഫിൽട്ടറിൽ നിന്ന് നേരെ സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകും. ആ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു കാർബൺ പാർട്ടിക്കിൾസ് ആയിരിക്കും അതിനകത്ത് ഉണ്ടാവുക. പൗഡർ ഫോർമാറ്റ് കാർബൺ ഇതിനകത്ത് ഒരു പൗഡർ ഫോർമാറ്റാണ്. പൗഡർ ഫോർമാറ്റിൽ പോയിട്ട് ഇതിനകത്ത് ക്ലോറിൻ ഉണ്ടാവും, വെള്ളത്തിലെ ക്ലോറിനും പിന്നെ നമ്മുടെ ഇതിനകത്ത് ബ്ലീച്ചിങ് പൗഡർ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവില്ല വെള്ളം പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിട്ട്. ഫസ്റ്റ് മെയിൻ നമ്മുടെ ഇങ്ങോട്ട് കടൽ വെള്ളം ശുദ്ധീകരിച്ചാണല്ലോ വരുന്നത്, അത് യൂസ് ചെയ്യാൻ വേണ്ടിട്ട് ക്ലോറിനും ബ്ലീച്ചിങ്ങും അങ്ങനത്തെ സാധനങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിട്ട് ഒരു കാർബൺ പാർട്ടിക്കിൾസിന്റെ ഒരു ഫിൽട്ടറിംഗ് സെക്കൻഡ് സ്റ്റേജ്. ആ സെക്കൻഡ് സ്റ്റേജിൽ നിന്ന് ഫിൽട്ടറിംഗ് കഴിഞ്ഞതിന് ശേഷം തേർഡ് സ്റ്റേജിലേക്ക് പോകും. തേർഡ് സ്റ്റേജിൽ ഒരു കാർബൺ ബ്ലോക്ക് ആയിരിക്കും ഉണ്ടാവുക. ഇതാണ് ആ കാർബൺ ബ്ലോക്ക്, കാർബൺ ബ്ലോക്ക് ആണ്. ആ ബ്ലോക്കിൽ ഇതുപോലെ തന്നെ സെയിം ഇതിനകത്ത് നിന്ന് അവശേഷിക്കുന്ന ക്ലോറിനും പിന്നെ ബ്ലീച്ചിങ്ങിന്റെ അങ്ങനത്തെ സാധനങ്ങളും ഓഡറും സ്മെല്ലും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓൾമോസ്റ്റ് ഫിൽറ്റേഴ്സ് ഓൾമോസ്റ്റ് സെയിം ആണ്, പക്ഷേ അതിനകത്ത് പാർട്ടിക്കിൾസ് വ്യത്യാസമുണ്ട്. പാർട്ടിക്കിൾസിൽ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കാർബൺ പാർട്ടിക്കിൾസ് ആയിരിക്കും ഉണ്ടാവുക, ഇതിനകത്ത് ഒരു കാർബൺ ബ്ലോക്ക് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇതിനകത്ത് കപ്പാസിറ്റി കുറവാണ്. ഇതിനകത്ത് ഇപ്പം ഒരു ഇത്ര ഒരു 1 mm കപ്പാസിറ്റി ആണെന്നുണ്ടെങ്കിൽ ഇതിന് 0.5 mm കപ്പാസിറ്റി ഉണ്ടാവുള്ളൂ. അപ്പൊ അത്രയും മൈന്യൂട്ട് ആയിട്ടുള്ള പാർട്ടിക്കിൾസ് മാത്രം ഇതിൽ നിന്ന് പുറത്തേക്ക് പോകുള്ളൂ. അപ്പൊ ഇതിൽ നിന്ന് പുറത്തേക്ക് പോയതിന് ശേഷം നേരെ ഡയറക്റ്റ് മോട്ടർ വഴി മോട്ടർ പ്രഷർ അടിച്ചിട്ട് ഇതിനകത്ത് തേർഡ് ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്ന ഒരു മെംബ്രെയിൻ ആണ്, മെംബ്രെയിൻ ഫിൽട്ടറിംഗ് ആണ്. ഇതാണ് അതിന്റെ മെംബ്രെയിൻ ഫിൽട്ടറിംഗ്. ഇതാണ് സംഭവം, ഇതാണ് അതിനകത്ത് ഉള്ളിലുണ്ടാവുക. ഫോർത്ത് സ്റ്റേജ് മെംബ്രെയിൻ ഫിൽറ്റർ എന്ന് പറയുന്നത് ഇതിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞ 0.001 മൈക്രോ കപ്പാസിറ്റി ആണ്. ഇതിനകത്ത് ഔട്ട് വരുന്ന വെള്ളത്തിന്റെ കപ്പാസിറ്റി അത്രയും ചെറിയ ഫിൽറ്ററിംഗ് ആണ് ഇതിനകത്ത് നടക്കുക. അപ്പൊ ഇതിനകത്ത് രണ്ട് സ്റ്റേജ് ഫിൽറ്ററിംഗ് വരും, അതായത് മെംബ്രെയിനിലൂടെ കടന്ന് ഏറ്റവും പ്യൂരിഫൈഡ് ആയിട്ടുള്ള വാട്ടർ മാത്രം പുറത്തേക്ക് പോകും, ബാക്കി ഉള്ള ഒരു ഫ്ലോ വാൽവ് ഉണ്ട് ഇതിനകത്ത് എക്സ്ട്രാ കൊടുക്കുന്നത്. ഇതിന്റെ ഫ്ലോ വാൽവ് വഴി നമ്മൾ ഇതാണ് അതിന്റെ ഫ്ലോ വാൽവ് വഴി നമ്മൾ ഡ്രെയിനേജിലേക്ക് കണക്ഷൻ കൊടുക്കും. അപ്പോൾ ആക്ച്വലി ഫോർത്ത് സ്റ്റേജിൽ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേസ്റ്റ് വാട്ടർ നമ്മൾ പുറത്തേക്ക് കൊടുക്കും. അത് നമ്മൾ കിച്ചണിന്റെ സിങ്കിന്റെ അടിയിലുള്ള ഡ്രെയിനേജിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കും. ഡ്രെയിനേജിലേക്ക് അത് പോയതിനു ശേഷം ഏറ്റവും നല്ല പ്യൂരിഫൈഡുള്ള വാട്ടർ മെംബ്രെയിനിൽ നിന്ന് ഔട്ട് ചെയ്തിട്ട് അടുത്ത് വരുന്ന പറയുന്നത് ഫിഫ്ത് സ്റ്റേജ്. അത് ഇൻലൈൻ പോസ്റ്റ് കാർബൺ മെംബ്രെയിൻ എന്ന് വരും. അതായത് മെംബ്രെയിൻ നിന്നുള്ള നല്ല വെള്ളം ഇതിലേക്ക് ഇതുവരെ കാർബൺ പാർട്ടിക്കിൾസ് ആണ് വരുന്നത്. സെയിം കാർബൺ പാർട്ടിക്കിൾസ് പോസ്റ്റ് കാർബൺ മെംബ്രെയിൻ ആയിട്ട് വരും. ഇത് പ്യൂരിഫൈഡ് ആയിട്ടുള്ള വെള്ളം ഇതിനകത്ത് കയറുള്ളൂ. ആ വെള്ളം ഇതിനകത്ത് നിന്ന് കയറിയിട്ട് ഇതിന് വിത്ത് മോട്ടറിന്റെ പ്രഷറിൽ ഇതിൽ കയറി ഇതിനകത്ത് നിന്ന് ഫിൽറ്ററിംഗ് നടന്നതിന് ശേഷം ഇതിൽ നിന്ന് നേരെ ഈ ഒരു വാൽവ് വഴി ഡയറക്റ്റ് ടാങ്കിലേക്ക് കണക്ട് ചെയ്യും. ഇതാണ് അതിന്റെ ടാങ്ക്. അതായത് 1, 2, 3, 4 ഫിഫ്ത് സ്റ്റേജ് ടാങ്കിലേക്ക് പോയിട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടി 3.8 gallon ആണ്. ഏകദേശം 15 liter നല്ല പ്രഷറിൽ തന്നെ വെള്ളം കിട്ടും. നല്ല പ്രഷറിൽ വെള്ളം കിട്ടും. നല്ല പ്രഷർ ഉണ്ടാവില്ല വെള്ളത്തിന്. വെള്ളം കിട്ടും. ഇതിൽ നിന്ന് നേരെ അടുത്ത സ്റ്റേജ് 6th stage ഫൈനൽ സ്റ്റേജിലേക്ക് ടാങ്കിൽ നല്ല പ്രഷറിലായിരിക്കും ഫൈനൽ സ്റ്റേജിലേക്ക് പോവുക. ഇത് ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് 4-in-1 ഫിൽറ്ററിംഗ് ആണ്. നാല് സെപ്പറേറ്റ് ആയിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുള്ള നാല് ഫിൽറ്ററിംഗ് ഉണ്ട് ഇതിനകത്ത്. അത് രണ്ട് പ്രോസസ്സായിട്ടാണ് ഇതിനകത്ത് കാണിക്കുക. ഒന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റേജ് ആൽക്കലൈൻ ഫിൽറ്റർ ആയിട്ട് വരും. അത് രണ്ട് സ്റ്റെപ്പ് ആൽക്കലൈനിന്റെ ഫിൽറ്ററിംഗ് നടത്തും. രണ്ടാമത്തെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിനകത്ത് pH ഇൻക്രീസ് ചെയ്യാനായിട്ടുള്ള, പിന്നെ മൊത്തത്തിൽ പറയുക ഒരു മിനറലൈസർ ഫിൽറ്റർ എന്നാണ് പറയുക. അതായത് വെള്ളത്തിന്റെ ടേസ്റ്റും അതിന്റെ pH ലെവലൊക്കെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫിൽറ്റർ ആണ്. ഇത് ഫിൽറ്റർ ചെയ്യാൻ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ഫിൽറ്റർ വരുന്നത്. ഇതാണ് സംഭവം വരിക. ഇതിനകത്ത് രണ്ട് സ്റ്റേജ് ആൽക്കലൈൻ ആയിട്ടും രണ്ട് സ്റ്റേജ് pH ഇൻക്രീസിംഗ് ആയിട്ട് വരും. ടാപ്പിലേക്ക് വരുന്നു. അവിടെ നമുക്ക് സ്വീറ്റ് വാട്ടർ ആയിട്ട് യൂസ് ചെയ്യാം. ഏകദേശം ഒരു 95% അബവ് സ്വീറ്റ് വാട്ടർ ആയിട്ട് കിട്ടും. വിത്ത് നല്ലൊരു ടേസ്റ്റ് ഉള്ള ഒരു വാട്ടർ ആയിട്ട് കിട്ടും. അപ്പൊ ശെൽവിനെ എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ 6 stage ഈ ഒരു മെഷീനിൽ നിന്ന് ചില ആളുകൾക്ക് ഡിമാൻഡ് ചെയ്യും അവർക്ക് കുറച്ചുകൂടി പ്യൂരിഫിക്കേഷൻ കൂടി എക്സ്ട്രാ ഫിൽറ്റേഴ്സ് ആഡ് ചെയ്യണം എന്ന് ചെയ്താൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ എന്തൊക്കെ ഫിൽറ്റർ ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ എന്താ സംഭവം?
എക്സ്ട്രാ പ്യൂരിറ്റി ആവശ്യപ്പെടുന്നവർക്ക് ഡിമാൻഡ് ചെയ്യുന്നവർക്ക് ഒന്നും കൂടെ വെച്ചു കൊടുക്കാനായിട്ട് ഇത് ഇപ്പം ആറ് സ്റ്റേജ് ഫിൽറ്ററിംഗിന് ശേഷം നമുക്ക് ഏഴാമതായിട്ടൊരു ഫിൽറ്ററിംഗ് പ്രോസസ് വരും. യു വി ട്രീറ്റ്മെന്റ്, യു വി സ്റ്റെറിലൈസർ ഒരെണ്ണം ഫിറ്റ് ചെയ്യും. അത് യു വി ട്രീറ്റ്മെന്റ് ചെയ്ത് അൾട്രാ വയലറ്റ് റേസ് വെച്ച് വാട്ടർ ട്രീറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഔട്ട്ലെറ്റ് എടുത്ത് നേരെ ടാപ്പിലേക്ക് കൊടുക്കും. ഓ, അങ്ങനെയാണല്ലേ. അങ്ങനെ ഒന്നുകൂടി ഒന്ന് പ്യൂരിഫയർ ആവും എന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ ഒരു പ്യൂരിഫയർ ആവും. 95% ഉള്ള 98%. അപ്പൊ ഇതിന്റെ കോസ്റ്റ് കൂടുതലാവും? തീർച്ചയായും ഇതിന് കോസ്റ്റ് കൂടുതലും. അപ്പൊ ആറ് സ്റ്റേജ് ഫിൽറ്ററിംഗ് നമ്മൾ നോർമലി ചെയ്ത് കൊടുക്കുന്നത് 50 ദിനാറാണ്. ഇപ്പൊ ഓഫറിൽ നമ്മൾ 45 ദിനാറ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റാളേഷൻ അടക്കമാണ് 45 ദിനാർ വരിക. അപ്പൊ ഈ യു വി സ്റ്റെറിലൈസറും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം 65 ദിനാറോളം വരും. ഇതിന് കോസ്റ്റ് നല്ല കോസ്റ്റ് ഉള്ള സാധനമാണ്. അപ്പൊ നമ്മളൊരു 20 ദിനാറും കൂടി എക്സ്ട്രാ തന്നു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കൂടി ഇലക്ട്രിക് കണക്ട് ചെയ്യാൻ വേണം. ഇലക്ട്രിസിറ്റി ഇതിൽ ഡയറക്റ്റ് ഇതിന്റെ അഡീഷണൽ കണക്ടിവിറ്റി വേണ്ട, ഇതിലേക്ക് തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയാണ്. അപ്പൊ ഇതും കൂടി ഫിറ്റ് ചെയ്ത് കൊടുക്കും. അപ്പൊ മൊത്തം 7 സ്റ്റേജ് ആവും. അപ്പൊ നല്ലൊരു പെർഫെക്ഷൻ ആവും. 98-99% പ്യൂരിറ്റി കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്ത സംശയം വെച്ചാല് ഇതിന്റെ ഫിൽറ്റേഴ്സ് എങ്ങനെയാണ് മാറുക? നമ്മൾ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ഫിൽറ്റേഴ്സ് ആണ് മാറേണ്ടത് ഈ കാര്യങ്ങൾ? ഒരു പുതിയ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എല്ലാം 3 മാസം കൂടുമ്പോഴും, 3 മാസം കൂടുമ്പോഴാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അത്രത്തോളം ചിലപ്പം വെള്ളത്തിന്റെ ഏരിയ ഡിപ്പെൻഡ് ചെയ്തിരിക്കുമല്ലോ വെള്ളത്തിന്റെ പ്യൂരിറ്റി. അപ്പൊ അതിനനുസരിച്ച് വരുമ്പോ ഏറ്റവും നല്ലത് 3 മാസം കൂടുമ്പോൾ മാറുക. 3 മാസം കൂടുമ്പോ ഈ താഴത്തെ 3 ഫിൽറ്റർ ചേഞ്ച് ചെയ്യണം. ഓക്കെ, 3 സ്റ്റേജ് ഫിൽറ്റർ ചേഞ്ച് ചെയ്തിട്ട് പിന്നെ ഇത് 1 വർഷത്തിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു 3 സ്റ്റേജ് ഫിൽറ്റർ ചെയ്യും. ഇതിനകത്ത് മെംബ്രെയിനും ഈ ഒരു മിനറലൈസറും ഈ പോസ്റ്റ് കാർബൺ ഫിൽറ്ററും നമ്മൾ ചേഞ്ച് ചെയ്യും. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഈ ഫ്ലോ വാൽവും റിമൂവ് ചെയ്തിട്ട് അത് പുതിയത് വയ്ക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഈ 3 ഫിൽറ്റർ നമ്മൾ 3 മന്ത്സ്, അപ്പൊ ആളുകൾക്ക് കൂടുതൽ ഈ 3 മന്ത്സ് കൂടുമ്പോ ഈ 3 ഫിൽറ്റർ മാറുമ്പോൾ അതിന്റെ കോസ്റ്റ് ആണ് ആളുകൾക്ക് അറിയേണ്ടത്. അത് എത്ര കോസ്റ്റ് വരും ഏകദേശം? ഇതിനെ ഈ 3 ഫിൽറ്ററിന് നമ്മള് വാറന്റി പീരീഡിൽ നമ്മള് ഫ്രീ സർവീസ് ആണ് കൊടുക്കുന്നത്. ഫിൽറ്ററിന്റെ കോസ്റ്റ് മാത്രം നമ്മൾ ഇടാക്കുള്ളൂ. 3 ഫിൽറ്ററിനും കൂടെ 3 ദിനാറ് 3 ദിനാറേ ഉള്ളൂ. 3 ദിനാറിന് 3 ഫിൽറ്റർ വന്ന് നമ്മൾ വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത് ബാക്കി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് സർവീസിംഗ് കഴിഞ്ഞ് സർവീസിംഗ് തികച്ചും ഫ്രീ ആണ്. ഓക്കെ, ഇനി സപ്പോസ് 1 ഇയർ കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പറഞ്ഞ 3 ഈ ഒരു 3 ഫിൽറ്റേഴ്സ് ഇതാണ് കുറച്ച് കോസ്റ്റ്ലി എനിക്ക് തോന്നുന്നു അല്ലേ. ഈ ഒരു 3 ഫിൽറ്റേഴ്സും കൂടി മാറണമെങ്കിൽ എന്ത് കോസ്റ്റ് വരും? ആ 1 വർഷത്തിന് ശേഷം നമ്മൾ വന്നിട്ട് ഈ 3 ഫിൽറ്ററും ഈ ഒരു 3 ഫിൽറ്ററും അതായത് 6 ഫിൽറ്റർ ചേഞ്ച് ചെയ്യും. അതിൻ്റെ അടുത്ത് മെംബ്രെയിനും അതിൻ്റെ ഫ്ലോ വാൽവും എല്ലാം കൂടെ മാറി ബാക്കി എന്തെങ്കിലും ഷട്ട് ഓഫ് വാൽവോ കംപ്ലൈൻ്റ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ചെക്ക് ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം വരുമ്പോൾ ഏകദേശം 25 ദിനാറോളം കോസ്റ്റ് വരും. 1 വർഷത്തിൽ നമുക്ക് 25 ദിനാർ മുടക്കണം. പക്ഷേ നമ്മൾ പുതിയ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്ത് ആ പെർഫെക്ഷൻ വീണ്ടും കിട്ടുകയും ചെയ്യും. അതാണ്, അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് 45BD നമ്മൾ നിങ്ങൾ ഈ ഒരു സംഭവം ചെയ്തു കൊടുക്കും. ഇനി എക്സ്ട്രാ വേണ്ടവർക്ക് നമ്മൾ UV വാട്ടർ സിസ്റ്റം കൂടി വെച്ച് കൊടുക്കും അല്ലേ. അപ്പൊ അതായിരിക്കും ചിലപ്പം ചില ആളുകൾ ചിലപ്പോൾ 80BD എന്ന് പറഞ്ഞിട്ടൊക്കെ മാർക്കറ്റിൽ വിൽക്കുന്നേ കണ്ടിട്ടുണ്ട് ചില കമ്പനികൾ. അപ്പൊ അതുകൊണ്ടായിരിക്കും നമുക്ക് കോസ്റ്റ് കൂടുതലാണ്. അപ്പൊ അവർ ചിലപ്പോൾ എക്സ്ട്രാ ഫിൽറ്റേഴ്സ് കൂടുതലുള്ളതിനായിട്ട് ചാർജ് ചെയ്തിട്ടാണ് 85. നിങ്ങൾ അത് 65 ചെയ്ത് കൊടുക്കും. അപ്പൊ എനിക്ക് വേറെ കാര്യമുണ്ട്, ഞാൻ മാർക്കറ്റിൽ കണ്ടുവരുന്നതാണ്, ഇപ്പൊ നമ്മളൊക്കെ ഓൺലൈനിലും ഒക്കെ കാണുന്നതാണ്, നിങ്ങൾക്ക് 25-30BD നിങ്ങൾ ഫിൽറ്റർ വെച്ച് തരൂ, ശുദ്ധമായ വെള്ളം കുടിക്കൂ, പ്യുർ വാട്ടർ ആണ്. അതെന്താണ് സംഭവം, എങ്ങനെയായിരിക്കും? അത് വരുന്നത് ഈ ഒരു 3 ഫിൽറ്ററും ഇവിടെ 2 ഫിൽറ്റർ ഉണ്ടാവുള്ളൂ, ഒരു മെംബ്രെയിനും ഒരു പോസ്റ്റ് കാർബൺ ഫിൽറ്റർ ഉണ്ടാവും. 5 സ്റ്റേജിന്റെ ഫിൽറ്ററിംഗ് ആയിരിക്കും. അതെ, അപ്പൊ അതിൽ കുറച്ചുകൂടെ ഒരു ഫിൽറ്റർ നമ്മുടെ നമ്പർ ഓഫ് ഫിൽറ്റേഴ്സ് കൂടുകയും കുറയുകയും ചെയ്യുമ്പോൾ കോസ്റ്റ് കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മോട്ടർ ഉണ്ടാവില്ല, അതിന് ചിലതിന് ചില മെഷീൻ മോട്ടർ ഉണ്ടാവില്ല. ഇൻലെറ്റിന്റെ പ്രഷർ വെച്ചായിരിക്കാം കംപ്ലീറ്റ് മെഷീൻ വർക്ക് ചെയ്യുക. മോട്ടർ എക്സ്ട്രാ ഒരു പ്രഷർ കൊടുക്കാൻ വേണ്ടി ഒരു മോട്ടർ സംവിധാനം അതിനകത്ത് ഉണ്ടാവില്ല. പിന്നെ അതുപോലെ സെയിം ഓരോ മെഷീന്റെ ഓരോ ഫിൽറ്ററിന്റെ എണ്ണത്തിന്റെ കുറവ്. ഓക്കെ ഓക്കെ, കോസ്റ്റ് പറയാനുള്ള. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു സ്റ്റേജ്. ഫൈനലായിട്ട് സെൽവിൻ പറഞ്ഞ പോലെ ഈ ഒരു ഔട്ടിൽ നിന്ന് വെള്ളം നേരിട്ട് ഈ ഒരു ചെറിയ പൈപ്പ് നമ്മുടെ അല്ലേ സിങ്കിൽ അല്ലേ ഫിറ്റ് ചെയ്യുക? സിങ്കിൽ ചെറിയൊരു ഹോൾ അടിച്ചിട്ട് അതിലേക്ക് ഫിറ്റ് ചെയ്യും. അപ്പോൾ ചെറിയ പൈപ്പ് ആയതുകൊണ്ട് സ്പേസ് ഒന്നും യൂസ് ചെയ്യില്ല. കോർണറിൽ നമ്മൾ ഒരു ഹോൾ അടിച്ച് ഫിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഇവിടെ നിന്ന് വരുന്ന ഡയറക്റ്റ് ഇതിലേക്ക് ഫീഡ് ചെയ്യും. നമുക്ക് കിച്ചണിലെ സിങ്കിലേക്ക് തന്നെ യൂസ് ചെയ്യാം, വെള്ളം പുറത്തേക്കൊന്നും പോകാത്ത രീതിയിൽ കിച്ചണിൽ തന്നെ സിങ്കിൾ യൂസ് ചെയ്യുന്ന രീതിയിൽ ഇവിടുന്ന് വെള്ളം ഔട്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ടാങ്കിലെ വെള്ളം എംപ്റ്റി ചെയ്യുമ്പോൾ ഇത് വാട്ടർ വെള്ളം വരുന്നു. ഈ ഒരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, പിന്നെ അടുത്ത ചോദ്യം, ഇത് വാട്ടർ കൂളറിലേക്ക് കണക്ട് ചെയ്യാൻ നിങ്ങൾ പറഞ്ഞു? കണക്ട് ചെയ്യാം. നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ ഈ ഒരു ടാപ്പിലേക്ക് കൊടുക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ഇവിടെ ഒരു കണക്ടർ വെച്ചിട്ട് അതിൽ നിന്ന് ഒരു ഔട്ട് എടുത്തിട്ട് നേരെ വാട്ടർ കൂളറിലേക്ക്. വാട്ടർ കൂളർ ഉള്ള വീടുകളിൽ നമുക്ക് വേണമെങ്കിൽ വാട്ടർ കൂളറിലേക്ക് വെള്ളം കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ചെറുപ്പം സിമ്പിൾ പ്രോസസ്, എത്ര സമയം എടുക്കും ഒന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്? ഫിക്സ് ചെയ്യാൻ വേണ്ടി ഏകദേശം ഒരു 1.5-2 മണിക്കൂർ. 1.5 മണിക്കൂർ. ഓക്കെ, ഞാൻ ചോദിക്കുന്നത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫ്ലാറ്റുകൾ മാറിപ്പോകുന്നതാണ്, ഇവിടെ എല്ലാവരും ഒരു പെർമനന്റ് ആയിട്ട് തരില്ല. അപ്പൊ അത് നമുക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സർവീസ് ഉണ്ടോ, നിങ്ങൾ അത് ഫിക്സ് ചെയ്ത് മാറ്റി കൊടുക്കൂലേ? അതാ തീർച്ചയായും.
അപ്പൊ സിമ്പിളായിട്ട് അഴിച്ച് അങ്ങനെയൊക്കെ സാധിക്കൂലേ. ഓക്കെ, അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ സെൽവിന്റെ വാട്ടർ കൂളറിന്റെ വാട്ടർ ഫിൽറ്ററിന്റെ വിശേഷങ്ങള്. അപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഞാനടക്കമുള്ള മലയാളികളുടെ ഇടയിലേക്ക് അറബ്സൊക്കെ ഇത് ഒത്തിരി യൂസ് ചെയ്തിട്ട് നല്ല ഹൈജീൻ ആയിട്ടുള്ള ഒരു വാട്ടർ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് നമ്മള്. ബുദ്ധിമുട്ടുകളൊന്നുമില്ല, പക്ഷെ ഞാൻ പറഞ്ഞില്ല മിനറൽസ് അടിയാത്ത സ്വീറ്റ് വാട്ടർ എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് ടാങ്കുകളൊക്കെ കയറി ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഒരു ഹൈജീൻ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ നമ്മളെ മലയാളികളുടെ ഇടയിലേക്ക് ഈ ഒരു സംഭവം കൂടുതലായിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഇവരുടെ നമ്പറും ഇവരുടെ കോൺടാക്റ്റും ഇവരുടെ ബ്രൗഷർ എന്തൊക്കെയാണ് ഒരു സർവീസ് എന്നുള്ളതൊക്കെ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം. അപ്പോൾ 50 BD ചെയ്ത് കൊടുക്കുന്ന നോർമൽ നമ്മുടെ 6th stage ഓർക്കുക, 6th stage ഈ ഒരു വാട്ടർ ഫിൽറ്റർ 45 offer ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനും ഒന്ന് ഫിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം. നല്ല ശുദ്ധമായ നല്ല പ്യുർ വാട്ടർ വെള്ളം നമ്മൾ മലയാളികളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞ പോലെ തന്നെ ആളുകൾ ബന്ധപ്പെടുക, ഇവരുമായിട്ട് ബന്ധപ്പെടുക, ഇവരുടെ സർവീസ് എങ്ങനെയുണ്ടെന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്തിരിക്കുക, ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഒരു പറ്റാറ്റ് പറഞ്ഞു. ഓക്കെ, ബൈ ബൈ.